ഹായ് ഗൈസ്, ഞാനിന്നിവിടെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് എങ്ങനെ ഒരു ആൻഡ്രോയിഡ് ഫോണിനകത്ത് GTA വൈസ് സിറ്റി ഗെയിം കളിക്കുക എന്നതാണ് ഞാനിന്നിവിടെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം: പ്ലേ സ്റ്റോറിൽ നിന്നൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ ആദ്യം പ്ലേ സ്റ്റോറിൽ കയറുക, ദെൻ ഫയൽ എക്സ്പ്ലോറർ എന്ന് ടൈപ്പ് ചെയ്യുക. ഫയൽ എക്സ്പ്ലോറർ എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ആ ആപ്ലിക്കേഷൻ എടുക്കുക. ദെൻ നിങ്ങളത് ഡൗൺലോഡ് ചെയ്യുക. ഞാനിപ്പോൾ ഇത് ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിപ്പോൾ ഇനി ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് ആ ആപ്ലിക്കേഷൻ. നിങ്ങൾ ആദ്യം ഇതാ ഡൗൺലോഡ് ചെയ്യുക. ദെൻ നിങ്ങൾ ഗൂഗിളിലോ അല്ലെങ്കിൽ ക്രോമിലോ അല്ലെങ്കിൽ ബ്രൗസറിലോ കയറുക. ഞാനിപ്പോൾ ഗൂഗിളിലാണ് കയറുന്നത്. ആദ്യം ഗൂഗിളിൽ കയറി ദെൻ 5K ആപ്സ് എന്ന് ടൈപ്പ് ചെയ്യുക. 5K ആപ്സ് എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം സെർച്ച് ചെയ്യുക. അപ്പോൾ ഫസ്റ്റിൽ കാണിക്കുന്ന ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. സോറി, നെറ്റ് കുറച്ച് സ്ലോ ആണ്. ഇതാ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ താഴോട്ട് പോകുമ്പോൾ എൻ്റെ അത് കാണിക്കുന്നുണ്ട് GTA വൈസ് സിറ്റി. കുറേ GTA ഗെയിംസ് കാണിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വൈസ് സിറ്റി ആണ്. ഇങ്ങനെ കാണിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ മണ്ടയ്ക്ക് എന്നിട്ട് ആൻഡ്രോയിഡ് ഗെയിംസിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പോൾ സെർച്ച് ബട്ടൺ കാണിക്കുക, അതിൽ ടൈപ്പ് ചെയ്താൽ മതി ആൻഡ്രോയിഡ് GTA വൈസ് സിറ്റി എന്ന്. ഇപ്പം ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ ഇത് ഓപ്പൺ ചെയ്യുക. ദെൻ ഓപ്പൺ ചെയ്തതിന് ശേഷം താഴോട്ട് പോവുക. അപ്പോൾ ഇതിൻ്റെ ആ സൈഡിൽ സ്ക്രീൻഷോട്ടൊക്കെ കാണിക്കും ഫയലിൻ്റെ. ദെൻ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഇവിടെ 2 ഫയൽസ് ഉണ്ട് ഡൗൺലോഡ് ലിങ്ക്. ഒന്ന് APK ഫയലും ഒന്ന് OBB ഡാറ്റ ഫയലും. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് APK ഫയൽ ഡൗൺലോഡ് ചെയ്യുക. 10 സെക്കൻഡ് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഡൗൺലോഡ് സ്റ്റാർട്ട് ആവുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് കാണിക്കും. ഇതിൽ ഈ ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഡൗൺലോഡ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഫോണിൽ APK ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ ഡൗൺലോഡ് ചെയ്ത് കാണിക്കുന്നില്ല. നിങ്ങളിതുപോലെ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. അപ്പോൾ ആപ്ലിക്കേഷൻ, ഈ വൈസിറ്റിയുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തിടുക. ഓപ്പൺ ചെയ്യേണ്ട. ദെൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ വീണ്ടും ഈ സൈറ്റിൽ തന്നെ വരിക. ദെൻ അതിൻ്റെ OBB ഫയൽ ഡൗൺലോഡ് ചെയ്യുക. OBB ഫയൽ എടുക്കുക, ഡൗൺലോഡ് ചെയ്യുക. അതും മറ്റേത് ചെയ്ത പോലെ ഡൗൺലോഡ് ചെയ്യുക. ഇതൊരു സിപ്പ് ഫയലായിട്ടാണ് വരുന്നത്. ഓക്കെ, ദെൻ ഡൗൺലോഡ് കൊടുക്കുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഫയൽ എക്സ്പ്ലോറർ എടുക്കുക. ഫയൽ എക്സ്പ്ലോർ എടുത്ത് ദെൻ ഈ താഴോട്ട് കാണിക്കുന്ന ആരെല്ലാം ക്ലിക്ക് ചെയ്യുക. ദെൻ കംപ്രസ്ഡ് ഫയൽ എടുക്കുക. അപ്പോൾ നിങ്ങൾ പിന്നെ പുതിയതായിട്ട് ഡൗൺലോഡ് ചെയ്ത കംപ്രസ്ഡ് ഫയൽസ് ടോപ്പിൽ കാണിക്കും. അപ്പോൾ നമ്മൾ കാണിച്ചിരിക്കുന്ന ഗ്രാൻഡ് തെഫ്റ്റ് ഓട്ടോ വൈസ് സിറ്റിയുടെ ആണ്. അത് ഓപ്പൺ ചെയ്യുക. സോറി, റൈറ്റ് സൈഡിലെ ഡോട്ടിനവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴെ എക്സ്ട്രാക്റ്റ് എന്ന് കാണിക്കും. ആ എക്സ്ട്രാക്റ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ചൂസ് പാത്ത് കൊടുക്കുക. ചൂസ് പാത്ത് കൊടുത്തതിന് ശേഷം ആ SD കാർഡിന് അവിടെ ക്ലിക്ക് ചെയ്യുക. ദെൻ ആൻഡ്രോയിഡ് ഫയൽ ഫോൾഡർ ക്ലിക്ക് ചെയ്യുക. ദെൻ OBB, ദെൻ ഓക്കെ കൊടുക്കുക. ഇതിപ്പോൾ നമ്മുടെ ഈ ഫയൽ എക്സ്ട്രാക്ട് ചെയ്ത് ഏത് ഫോൾഡറിലോട്ട് എക്സ്ട്രാക്ട് ചെയ്യാനാണ് ചോദിച്ചേക്കുന്നത്. അത് ഞാൻ ചൂസ് പാത്ത് കൊടുത്തേക്കുന്നത്. ദെൻ ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുക്കുമ്പം ഞാനിപ്പോൾ ഇവിടെ ഓക്കെ കൊടുക്കുന്നില്ല, ഞാൻ ഓൾറെഡി എക്സ്ട്രാക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നിങ്ങൾ ഓക്കെ കൊടുക്കുക. അപ്പോൾ ഈ ആൻഡ്രോയിഡിലെ OBB ഫയലോട്ട് ഈ GTA Vice City ഫയൽ എക്സ്ട്രാക്റ്റ് ആയിക്കോളും. ഫുൾ എക്സ്ട്രാക്ഷൻ നടന്നതിന് ശേഷം നിങ്ങളുടെ ഫോണൊന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. ദെൻ റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് GTA Vice City ഗെയിം കളിക്കാവുന്നതാണ്. GTA ഇൻസ്റ്റാൾ ചെയ്ത് അതിൽ ഓപ്പൺ ചെയ്യുക. ഞാനിപ്പോൾ ജസ്റ്റ് ഓൾറെഡി ഒന്ന് കാണിച്ചു തരാം. The sunshine in the morning, a bit separation from the loving earth at night. That's what's so great about learning these things. When you're no longer oppressed by the cultural pressures of making money or showering or wiping yourself. Okay, thank you guys. Thanks for watching my video. Thank you.